ഹായ് അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്രൈ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് കാണാം. ഞാനിപ്പോൾ 1/2 കിലോ ചിക്കൻ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ വലിപ്പത്തിലുള്ള പീസസായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയാണ്. ഇത് പിന്നെ കുറച്ച് തൈരും, ഇത് 4 കൂടിയാണ് ചേർത്താണ് ഞാൻ ചിക്കനെ മാരിനേറ്റ് ചെയ്യുന്നത്. വെളുത്തുള്ളി 8-9 അല്ലി ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും കൂടി 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർക്കുന്നതിന് പകരം കുറച്ച് ഒരു 1/2 ടീസ്പൂണ് നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ കൈവച്ച് നന്നായി മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്യുമ്പോൾ വെള്ളം ആവശ്യമെങ്കിൽ 1-2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ വെള്ളം ചേർക്കാതെയാണ് മാരിനേറ്റ് ചെയ്തെടുക്കുന്നത്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായി തന്നെ മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കാം. ഇനി നമുക്ക് ഇതിനെ ഒരു 1/2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ചിക്കനിലോട്ട് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഓണിയൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഓണിയനൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഓണിയനാണ് എടുത്തിട്ടുള്ളത്, ഒരു വലിപ്പമുള്ള ഓണിയന്. അത് ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓണിയൻ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിൽ കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ചെറുതായി മുറിച്ചത് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഓണിയൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ഓണിയൻ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 6-7 ടേബിൾ സ്പൂൺ ഓയിലുണ്ടാവും. ഈ ഓണിയൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ തന്നെയാണ് ഞാൻ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ഓണിയൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഓണിയന് സാവധാനം നമുക്ക് വറുത്തെടുക്കാം. ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഗോൾഡൻ കളറായി തുടങ്ങുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയേക്കാം. ഇനി എണ്ണയിൽ കിടന്നാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ തന്നെ പെട്ടെന്ന് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരിയെടുക്കാം. ഈ ഒണിയനെ മുഴുവനായി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ഓയിലിൽ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഓണിയൻ മുഴുവനായി മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുന്ന എണ്ണയാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ചിക്കനെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ചിക്കനെ മൂടി വെച്ചൊന്നും വേവിക്കുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ കിടന്ന് തന്നെ നന്നായി ഫ്രൈ ആയി കിട്ടും. ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ചിക്കൻ്റെ വേവൊക്കെ പാകത്തിന് കിട്ടും. ഇപ്പോൾ ഒരു ഭാഗം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായി മുരിഞ്ഞെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഭാഗം കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഫ്രൈ ആകാത്ത ഭാഗം നോക്കി തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും ഒരുപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് അതുപോലെ കറിവേപ്പില കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം ചേർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ 4 വറ്റൽമുളക് ചെറുതായി മുറിച്ചതാണ്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അധികം എരിവിനനുസരിച്ച് ചേർക്കുന്നവർക്ക് അതും അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതൊന്നെല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് ചെറുതായി മൂത്ത് വരട്ടെ. ആ സമയത്ത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഓണിയൻ ഫ്രൈ കൂടി ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളകും ഓണിയൻ ഫ്രൈ ആണ് ഈ ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 2 ചേരുവ നിർബന്ധമായും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഓണിയൻ ഫ്രൈ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഓണിയൻ ഫ്രൈ ചേർത്ത് കൊടുത്ത് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് വെച്ചാൽ മതിയാവും. ഓണിയൻ മുഴുവനായി ചേർത്ത് കഴിഞ്ഞാൽ ചിക്കന് ഓരോന്നായി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ചിക്കൻ പൊരിച്ച എണ്ണയിൽ കിടന്ന് ഓണിയനും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ കൂടി മിക്സായി നല്ലൊരു മണം വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫ്ലെയിം ആവശ്യമില്ല, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനത് ഏകദേശം നല്ല അടിപൊളിയായി തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ചിക്കനും ഓണിയനും ഇതൊക്കെ നല്ല അടിപൊളിയായി തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കാം. ചൂടോടെ കഴിക്കുന്ന സമയത്താണ് കൂടുതൽ ടേസ്റ്റ്. ഓണിയൻ ഫ്രൈയുടെ ആ ക്രിസ്പിനെസ്സും പിന്നെ ചിക്കൻ ഫ്രൈയുടെ ക്രിസ്പിനെസ്സും ഒക്കെ കിട്ടുന്നുണ്ട്. ഒന്ന് ആറിക്കഴിയുമ്പോൾ ഒന്ന് നന്നായി സോഫ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നോക്കാം. ഇതിപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.